നമസ്കാരം. സംസ്ഥാനത്തെ കനത്ത മഴയെ തുടർന്ന് വിവിധ ഭാഗങ്ങളിൽ ഗതാഗത തടസ്സമുണ്ടായതിനാൽ 4 ട്രെയിനുകൾ പൂർണ്ണമായും റദ്ദാക്കി. ഗുരുവായൂർ തൃശൂർ ഡെയിലി എക്സ്പ്രസ്, തൃശൂർ ഗുരുവായൂർ ഡെയിലി എക്സ്പ്രസ്, ഷൊർണൂർ തൃശൂർ ഡെയിലി എക്സ്പ്രസ്, തൃശൂർ ഷൊർണൂർ ഡെയിലി എക്സ്പ്രസ് എന്നീ ട്രെയിനുകളാണ് റദ്ദാക്കിയത്. 10 ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കുകയും ചെയ്തു. കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി ഷൊർണൂർ വരെ മാത്രമാണുള്ളത്. കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസ്, മാംഗ്ലൂരു സെൻട്രൽ കന്യാകുമാരി പരശുറാം എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ ഷൊർണൂർ വരെ മാത്രമാണ് സർവീസ് നടത്തുക. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് അങ്കമാലി വരെയും കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എറണാകുളത്ത് നിന്നും പുറപ്പെടും. കന്യാകുമാരി മാംഗ്ലൂരു സെൻട്രൽ പരശുറാം എക്സ്പ്രസ് ഷൊർണൂരിൽ നിന്നും, നിലമ്പൂർ റോഡ് കോട്ടയം എക്സ്പ്രസ് അങ്കമാലിയിൽ നിന്നും യാത്ര തുടങ്ങും. ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ് ചാലക്കുടിയിൽ നിന്നാണ് സർവീസ് തുടങ്ങുക. ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ഷൊർണൂരിൽ നിന്നും, പാലക്കാട് തിരുനെല്ലി ആലുവയിൽ നിന്നും പുറപ്പെടും. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഷൊർണൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള തീവണ്ടി സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചു. മാന്നന്നൂരിൽ പാളത്തിന് സമീപമുണ്ടായ മണ്ണിടിച്ചിലാണ് കാരണം. തൃശൂർ അങ്കമാലിയിൽ ട്രാക്കിലൂടെ വെള്ളം കുത്തിയൊഴുകുന്ന സാഹചര്യമാണുള്ളത്. മഴവെള്ളം കുത്തിയൊലിച്ചതിനെ തുടർന്ന് ട്രാക്കിന്റെ താഴെയുള്ള മണ്ണും കല്ലുമടക്കം ഒലിച്ചു പോയതിനാൽ ഈ വഴി പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്.